മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ദൈവപുത്രൻ്റെ മനുഷ്യ അവതാര രഹസ്യം അനുസ്മരിച്ച് ആചരിക്കുന്ന മംഗളവാർത്തക്കാലമാണല്ലോ ഇത്. ദൈവപുത്രനായ മിശിഹ ഏറ്റവും വിനീതനായി നമ്മുടെ ഇടയിൽ വന്ന് വസിച്ചതിൻ്റെ ആ ഓർമ്മയാണ് നമ്മൾ ഈ അവസരത്തിൽ ധ്യാന വിഷയമാക്കുന്നത്. ഈശോയുടെ തിരുപ്പിറവിക്കായിട്ട്, പിറവിയുടെ ആചരണത്തിനായിട്ട് നമുക്ക് ത്യാഗപൂർവം, പ്രാർത്ഥനാപൂർവം ഒരുങ്ങാം. ഈ മംഗളവാർത്തക്കാലം നമ്മുടെ ഈശോ മിശിഹായുടെ അമ്മയായ പരിശുദ്ധ കന്യാ മറിയത്തെയും പ്രത്യേകമായി നമ്മൾ അനുസ്മരിക്കുകയും അമ്മയുടെ അമ്മയോടുള്ള ഭക്തി നമ്മൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന അവസരവുമാണല്ലോ. അമ്മയുടെ അമരോത്ഭവത്തിരുന്നാൾ നമ്മൾ ആചരിച്ചു കഴിഞ്ഞു. ഇനിയും മംഗളവാർത്തക്കാലത്ത് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ, ദൈവമാതൃത്വത്തിൻ്റെ തിരുനാൾ, തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ മുതലായവയും നമ്മൾ പ്രത്യേകമായിട്ട് ആചരിക്കുന്നുണ്ട്. ഇവയൊക്കെ അർത്ഥവത്തായിട്ട് കൊണ്ടാടുവാൻ, ആചരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ഈ മംഗളവാർത്തക്കാലത്ത് ഡിസംബർ 18-ാം തീയതി പ്രത്യേകമായ ഒരു തിരുനാൾ, മാർത്തോമ നസ്രാനികളുടെ ഇടയിൽ നൂറ്റാണ്ടുകളായിട്ട് നിലവിലിരിക്കുന്ന ഒരു തിരുനാൾ, വൈലാപ്പൂരിലെ അത്ഭുത ശ്രീവാര തിരുനാളും കൊണ്ടാടുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അനുസ്മരണമാണ്. ഈശോയുടെ ആ ശിവ അതൊരു ആരാധനാ പ്രതീകമാണ്. പരിശുദ്ധമായ ദൈവ സാന്നിധ്യത്തെ നമ്മൾ അനുസ്മരിക്കുകയാണ് ശിവായിലൂടെ. നമ്മുടെ സഭാ പാരമ്പര്യത്തിൽ, നമ്മുടെ വിശ്വാസ പാരമ്പര്യത്തിൽ ശിവായ്ക്ക് എത്രമാത്രം പ്രാധാന്യം നമ്മൾ നൽകിയിട്ടുണ്ടെന്ന് നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൈലാപ്പൂരിലെ അത്ഭുത ശിവായുടെ തിരുനാളിൻ്റെ ചരിത്ര പശ്ചാത്തലമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മുടെ ആരാധനക്രമത്തിൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന, നമ്മുടെ സഭയുടെ തന്നെ ഒരു പ്രതീകമായ ഈ ശിവ പല രീതിയിൽ വിമർശിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും തിരസ്കരിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈശോ മിശിഹായോട് ഉള്ള നിന്ദനമാണ് അതിലൂടെയൊക്കെ ഇവിടെ ദൃശ്യമാകുന്നത്. ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ടാകാം. ഏതായാലും മാർശിവായോട് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇന്നും പലരും പുലർത്തുന്ന ആ നിന്ദനം, അവഗണന, അതിന് പരിഹാരമായിട്ട് ഈ വർഷം ഈ തിരുനാൾ പ്രത്യേകമായ പ്രാധാന്യത്തോടെ ആചരിക്കണമെന്നും ശിവായോടുള്ള ഭക്തി പ്രചരിപ്പിക്കണമെന്നും പ്രത്യേകമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയുണ്ടായി സർക്കുലറിലൂടെ. ആ കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഡിസംബർ മാസം 18-ാം തീയതി ശിവായുടെ ആ തിരുനാൾ സമുചിതമായി കൊണ്ടാടുവാനും ആ ശിവായിലൂടെ ഈശോമിശിഹായുടെ ഉത്ഥാന സാന്നിധ്യം അനുഭവേദ്യമാക്കുവാനും നമുക്ക് ശ്രമിക്കാം. തലേദിവസം സായനത്തിൽ ആഘോഷമായ സായന പ്രാർത്ഥന, റംസാനമസ്കാരം ചൊല്ലി ശിവായോടുള്ള വണക്കം നമുക്ക് പ്രകാശിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ 18-ാം തീയതി സുർബാനയെ അർപ്പിച്ച് ശിവായെ കുറിച്ചുള്ള ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നതും നന്നായിരിക്കും.
തലേദിവസമോ ഈ ദിവസമോ രണ്ടാം തീയതിയോ ശ്രീവായ ആദരപൂർവ്വം സംവഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ദേവാലയ അങ്കണത്തിൽ നടത്തുന്നത് തീർച്ചയായിട്ടും ഉചിതമാണ്. ഈ അവസരത്തിൽ നമുക്ക് ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും ആലപിക്കുവാനും ഒക്കെ സഹായകരമായ രീതിയിൽ ചില ഗീതങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ എത്തുമെന്ന് ഞാൻ കരുതുകയാണ്. അവയൊക്കെ ഉപയോഗിച്ച് ഈ തിരുനാൾ ഏറ്റവും സമുചിതമായി കൊണ്ടാടുവാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഉത്സാഹിക്കണം. ശിവായോട് പുലർത്തിയിട്ടുള്ള പുലർത്തുന്ന ആദരവില്ലായ്മ ഇന്ധനത്തിന് പരിഹാരമായിട്ട് നമുക്ക് ശിവായോടുള്ള വണക്കം പ്രകാശിപ്പിക്കാം. കർത്താവിനോട് മാപ്പപേക്ഷിക്കാം. ഈശോയെ ജീവിച്ചതിന് അവസരത്തിലും പലരും നിന്ദിക്കുകയുണ്ടായി, തിരസ്കരിക്കുകയുണ്ടായി. ആ തിരസ്കരണത്തിൻ്റെ ചരിത്രമായി ആകാം ഒരുപക്ഷെ ഇന്നും ചിലരിലൂടെയൊക്കെ തുടരുന്നു. നമുക്ക് കർത്താവ് വിശ്വസിക്കുന്നവരായ നമുക്ക്, ശിവായ വണങ്ങുന്നവരായ നമുക്ക് ഈ ദിവസം പ്രത്യേകമായിട്ട് ശിവായോടുള്ള വണക്കവും ആദരവും ഭക്തിയും പ്രകാശിപ്പിക്കുന്ന രീതിയിൽ ആചരിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കാം. നിങ്ങൾ പ്രത്യേകിച്ച് വൈദികർ ഇടപെടലത്തിൽ ഈ കാര്യം ദൈവജനത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും അങ്ങനെ എല്ലാവരും ശിവായെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുവാനും ആ ശിവ നമ്മുടെ സഭയുടെ തന്നെ പാരമ്പര്യത്തിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാളെന്ന നിലയിൽ ഈ തിരുനാൾ യഥാവിധി ഉണ്ടാകുവാനും എല്ലാവരെയും ഒരുക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട വൈദികരോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹവും ഞാൻ നേരുകയാണ്. ഈശോയുടെ തിരുപ്രവിയും മംഗളവർത്തക്കാലവും എല്ലാം നമുക്ക് ഈശോയുടെ സാന്നിധ്യം കൂടുതൽ ആഴത്തിൽ അനുഭവിക്കുവാൻ അവസരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഭക്ഷാകരമാം ശ്രീവാ കൃത്താരിങ്കൽ ചേക്കാം തിരുവടയാളം നമ്മിൽ നിത്യം വരമഴ ചൊരിയട്ടെ. രക്ഷാകരമാം ശ്രീവാ കൃത്താരിങ്കൽ ചേർക്കാം തിരുവടയാളം നമ്മിൽ നിത്യം വരമഴ ചൊരിയട്ടെ. ഓ രക്ഷാകരമാം ശ്രീവാ കൃത്താരിങ്കൽ ചേർക്കാം തിരുവടയാളം നമ്മിൽ നിത്യം വരമഴ ചൊരിയട്ടെ. സഭയാം തോപ്പിൽ രക്ഷാവൃക്ഷം അത്യുന്നത ശ്രീവാ. സഭയാം തോപ്പിൽ രക്ഷാവൃക്ഷം അത്യുന്നത ശ്രീവാ. ഓ രക്ഷാകരമാം ശ്രീവാ ഹൃത്താരിങ്കൽ ചേർക്കാം തിരുവടയാളം നമ്മിൽ നിത്യം വരമഴ ചൊരിയട്ടെ. സഭയാം നൗകയിലേറി കൃപയുടെ തീരം പോകാൻ. സഭയാം നൗകയിലേറി കൃപയുടെ തീരം പോകാൻ തുണയായി കൈകളിലേന്തുക ശ്രീവാ രക്ഷാ പങ്കായം. തുണയായി കൈകളിലേന്തുക ശ്രീവാ രക്ഷാ പങ്കായം. ഓ രക്ഷാകരമാം ശ്രീവാ ഹൃത്താരിങ്കൽ ചേർക്കാം തിരുവടയാളം നമ്മിൽ നിത്യം വരമഴ ചൊരിയട്ടെ. Thank you.
വാനവിധാനം തന്നിൽ മഹിമാവിൽ പ്രഭ തൂകി, വാനവിധാനം തന്നിൽ മഹിമാവിൽ പ്രഭ തൂകി. മിശിഹ വരുമാ നാളിൽ തെളിയും അടയാളം ശ്രീവാ, മിശിഹ വരുമാ നാളിൽ തെളിയും അടയാളം ശ്രീവാ. ഓ രക്ഷാകരമാം ശ്രീവാ, ഹൃത്താരിങ്കൽ ചേർക്കാം തിരുവടയാളം നമ്മിൽ നിത്യം വരമഴ ചൊരിയട്ടെ. രക്ഷാകരമാം ശ്രീവാ, ഹൃത്താരിങ്കൽ ചേർക്കാം തിരുവടയാളം നമ്മിൽ നിത്യം വരമഴ ചൊരിയട്ടെ. ശ്രീവായി ഞങ്ങൾ വാഴ്ത്തുന്നു, നിത്യം സ്തുതി പാടിയിടുന്നു. ആദിയും അന്ത്യവുമായവനെ ഈശോ മിശിഹായെ, നിത്യം സ്തുതി പാടിയിടുന്നു. ആദിയും അന്ത്യവുമായവനെ ഈശോ മിശിഹായെ, നിത്യം സ്തുതി പാടിയിടുന്നു. ശ്രീവായി നിത്യം സ്തുതി പാടിയിടുന്നു. ആദിയും അന്ത്യവുമായവനെ ഈശോ മിശിഹായെ, നിത്യം സ്തുതി പാടിയിടുന്നു. ആദിയും അന്ത്യവുമായവനെ ഈശോ മിശിഹായെ, നിത്യം സ്തുതി പാടിയിടുന്നു. സുതരാം ഞങ്ങൾക്ക് രക്ഷ പകർന്നിടുവാൻ, കുരിശിൽ മൃതനായി ഉത്ഥിതനായി തീർന്നു മഹത്വപൂരിതനായി. വരുമൊരു നാളിൽ നീ നിന്നെ എതിരേൽക്കാൻ യോഗ്യത നൽകണമേ. ശ്രീവായി ഞങ്ങൾ വാഴ്ത്തുന്നു, നിത്യം സ്തുതി പാടിയിടുന്നു. ആദിയും അന്ത്യവുമായവനെ ഈശോ മിശിഹായെ, നിത്യം സ്തുതി പാടിയിടുന്നു. ആദിയും അന്ത്യവുമായവനെ ഈശോ മിശിഹായെ, നിത്യം സ്തുതി പാടിയിടുന്നു. തിരുകുരിശിൽ ഞാൻ അഭയം തേടുന്നു, ആശ്വാസ കതിരാൻ ആശ്രയമേകണമേ. ഉത്ഥിതനാ നിന്നെ കണ്ടാനന്ദിക്കാൻ, എളിയവരാം ഇവരിൽ കനിയണമേ ഈശോ. ശ്രീവായി ഞങ്ങൾ വാഴ്ത്തുന്നു, നിത്യം സ്തുതി പാടിയിടുന്നു. ആദിയും അന്ത്യവുമായവനെ ഈശോ മിശിഹായെ, നിത്യം സ്തുതി പാടിയിടുന്നു. ആദിയും അന്ത്യവുമായവനെ ഈശോ മിശിഹായെ, നിത്യം സ്തുതി പാടിയിടുന്നു. ശ്രീവാ വിജയ ശ്രീവാ വണങ്ങി നിന്നിടാം, വിസ്മയങ്ങൾ ജീവിതത്തിൽ പകരുന്ന ശ്രീവാ. വിശുദ്ധ ശ്രീവാ വിജയ ശ്രീവാ വണങ്ങി നിന്നിടാം, വിസ്മയങ്ങൾ ജീവിതത്തിൽ പകരുന്ന ശ്രീവാ. വിനയത്തിൽ
വിതറുന്ന സ്ലീവാ, വചനത്തിൻ്റെ കാതൽ ധരയിൽ ചൊരിയുന്ന സ്ലീവാ, വിനയത്തിൻ്റെ പൊരുളുമണ്ണിൽ വിതറുന്ന സ്ലീവാ, വചനത്തിൻ്റെ കാതൽ ധരയിൽ ചൊരിയുന്ന സ്ലീവാ, വിശുദ്ധ സ്ലീവാ, വിജയ സ്ലീവാ, വണങ്ങി നിന്നീടാ, വിസ്മയങ്ങൾ ജീവിതത്തിൽ പകരുന്ന സ്ലീവാ. ജീവിത സരണി മുഴുവൻ തുണയരുളിടുവാൻ, കരുണയോലുന്ന കതിരു തൂകുന്ന നിർമ്മല സ്ലീവാ, വ്രണിത ജീവിത സരണി മുഴുവൻ തുണയരുളിടുവാൻ, കരുണയോലുന്ന കതിരു തൂകുന്ന നിർമ്മല സ്ലീവാ, വിശുദ്ധ സ്ലീവാ, വിജയ സ്ലീവാ, വണങ്ങി നിന്നീടാ, വിസ്മയങ്ങൾ ജീവിതത്തിൽ പകരുന്ന സ്ലീവാ. മരണനേരമെന്നധരം മുത്തുന്ന അനുഭവം സ്ലീവാ, മധുരവേളയിൽ അനുഗ്രഹത്തിൻ്റെ അതിശയം സ്ലീവാ, മരണനേരമെന്നധരം മുത്തുന്ന അനുഭവം സ്ലീവാ, മധുരവേളയിൽ അനുഗ്രഹത്തിൻ്റെ അതിശയം സ്ലീവാ, വിശുദ്ധ സ്ലീവാ, വിജയ സ്ലീവാ, വണങ്ങി നിന്നീടാ, വിസ്മയങ്ങൾ ജീവിതത്തിൽ പകരുന്ന സ്ലീവാ, വിശുദ്ധ സ്ലീവാ, വിജയ സ്ലീവാ, വണങ്ങി നിന്നീടാ, വിസ്മയങ്ങൾ ജീവിതത്തിൽ പകരുന്ന സ്ലീവാ. സ്ലീവായാകും സീരത്താൽ ഹൃദയത്തിൻ വയലൊഴുതീടി, സ്വർഗത്തിൻ നൽഭാസുരമാം വിളവുകളൊന്നായി കൊയ്തീടാം. സ്ലീവായാകും സീരത്താൽ ഹൃദയത്തിൻ വയലൊഴുതീടി, സ്വർഗത്തിൻ നൽഭാസുരമാം വിളവുകളൊന്നായി കൊയ്തീടാം. വിജയക്കൊടിയല്ലോ സ്ലീവാദ്യോവിൻ ദ്യുതിയല്ലോ, സ്ലീവായിൽ മനമർപ്പിച്ചാൽ ഐഹിക ജന്മം സമ്പന്നം. സ്ലീവായാകും സീരത്താൽ ഹൃദയത്തിൻ വയലൊഴുതീടി, സ്വർഗത്തിൻ നൽഭാസുരമാ വിളവുകളൊന്നായി കൊയ്തീടാ. സ്ലീവാ കൃപയുടെ ആധാരം, സ്ലീവാധരയുടെ അഭിമാനം, സ്ലീവായിൽ ഉയിർ ചേർക്കുമ്പോൾ വിജയം നമ്മൾക്കവകാശം. സ്ലീവായാകും സീരത്താൽ ഹൃദയത്തിൻ വയലൊഴുതീടി, സ്വർഗത്തിൻ നൽഭാസുരമാ വിളവുകളൊന്നായി കൊയ്തീടാ. അത്ഭുത കൃപയുടെ സ്ലീവായെ ആദരവോടെ വണങ്ങിടുകി, അനുപമ സ്നേഹ കതിരുകളാൽ അനുദിനമുള്ളു നിറച്ചിടാം. സ്ലീവായാകും സീരത്താൽ ഹൃദയത്തിൻ വയലൊഴുതീടി, സ്വർഗത്തിൻ നൽഭാസുരമാ വിളവുകളൊന്നായി കൊയ്തീടാം. സ്ലീവായിൻ പുകൾ പാടുമ്പോൾ സതതം വാഴ്ത്തി നമിക്കുമ്പോൾ, വാഴ്വിൽ നമ്മുടെ ജന്മങ്ങൾ വിശ്രുതമായി ഭവിച്ചിടും. സ്ലീവായാകും സീരത്താൽ ഹൃദയത്തിൻ വയലൊഴുതീടി, സ്വർഗത്തിൻ നൽഭാസുരമാ വിളവുകളൊന്നായി കൊയ്തീടാ. സ്ലീവായാകും സീരത്താൽ ഹൃദയത്തിൻ വയലൊഴുതീടി, സ്വർഗത്തിൻ നൽഭാസുരമാ വിളവുകളൊന്നായി കൊയ്തീടാ. മാ സ്ലീവായേ നിൻ നീട്ടിയ പാണികളിൽ
ശരണം തേടിയിടും സഭയിൽ കണിയണമേ. ഉത്തിതനീശോയെ നിന്തിരു ശ്രീവായിൽ ഉൾക്കന്നാലൈവ നിന്നെ കാണട്ടെ. ശ്രീവാമാർഗത്തെ നിൻപ്രിയ ശ്രീഹായ മാർത്തോമായേകി മക്കൾ ഞങ്ങൾക്കായി തോമാ ശ്രീഹാതൻ പാവന സ്മരണകളെ അത്ഭുത ശ്രീവാദൻ നാമമുണർത്തുന്നു. മാ ശ്രീവായേ നിൻ തിരുവുത്ഥാനത്തിൻ സ്പർശനമേകേ നീ തോമാ ശ്രീഹായ്ക്കായി ഭാരതഭൂവിൽ നിൻ ശ്രീഹാഘോഷിച്ചു. ഉത്ഥിതനാം നിന്നെ ജീവിത സാക്ഷ്യത്താൽ ഭാരത മണ്ണിൽ നിൻ സഭ വളരാനായി തന്നിടമേകിയവൻ വളമായി ജലമായി ശ്രീഹാസഹദായ തീർന്നോരാ നാളിൽ അവനുടെ നിണമൊഴുകി ഒരു ശില മൃദുവായി. ഭാഗ്യമെഴുന്നോരാ ശിലയിൽ വിരചിതമേ ശ്രീവാ തുടരുന്നു ശ്രീഹായുടെ ദൗത്യം. ഈശോ മിശിഹായേ നിന്തിരു ഉത്ഥാനം തിരുസഭ ഘോഷിപ്പു പാവന ശ്രീവായിൽ സൃഷ്ടാവാം ദൈവം കീർത്തിതനാകുന്നു. പുഷ്പലതാദികളാൽ സുന്ദര ശ്രീവായിൽ ഈശോ മിശിഹായിൽ താണുവസിച്ചവനാ റൂഹാ ദൈവമിതാ പ്രാവിൻ രൂപത്തിൽ ശ്രീവായിലെ നടകൾ ഗാകുൽത്തായിൽ നീ പുൽകിയ മരണത്തെ ഘോഷിച്ചിടുന്നു. മൃതിയെ മൃതിയാളെ വിജയിച്ചവനെ നിൻ ഉത്ഥാനത്തിലിവ ശരണമണയ്ക്കുന്നു. നിന്നുടെ ശ്രീവാദൻ പുഷ്പിതയഗ്രങ്ങൾ നവമാം ജീവൻ തൻ ശോഭന പ്രതിരൂപം ശ്രീവാ നിലകൊള്ളും താമര ഇതളുകളോ ഭാരതഭൂവിൽ നിൻ വിജയം ഘോഷിപ്പു. നിന്നുത്ഥാനത്തിൻ പൊൽപ്രഭയിൽ ഞങ്ങൾ ജീവിത ക്ലേശങ്ങൾ താങ്ങാനിടയാക്കൂ. ശ്രീഹായോടൊപ്പം ഞങ്ങൾ ഘോഷിപ്പൂ നാഥാമീ എന്നും മാറൻ വാലാഹൻ നീ ഏകൻ ദൈവം കർത്താവഖിലർക്കും നിൻ സ്തുതി ഗീതങ്ങൾ ഭൂവിൽ നിറയട്ടെ. ബാവായ്ക്കുന്നതുപോൽ സുതനും റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും. ശ്രീവാഗീതം പാടി വണങ്ങ പാർവലാഗ ശ്രീഹയോടൊപ്പം. ശ്രീവാഗീതം പാടി വണങ്ങ പാർവലാഗ ശ്രീഹയോടൊപ്പം. ഉത്ഥിതനീശൻ തൻ പ്രതിരൂപം മാ ശ്രീവായെ വണങ്ങ.
അനുസരണം